Hey guys, welcome back to the channel Womanly Lifestyle. നമ്മൾ നോർമലി ഹോട്ടലിൽ റൂം ടൂർ ചെയ്യാറുണ്ട്. ആദ്യമായിട്ടാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത് ക്രൂസിൻ്റെ ഒരു റൂം ടൂർ കേട്ടോ. നമുക്ക് ഇതുപോലത്തെ ഒരു ഓപ്പൺ ചെയ്യാനുള്ള ഒരു സംഭവം തന്നിട്ടുണ്ട്. രണ്ടുപേർക്കും ഓരോന്ന് തന്നിട്ടുണ്ട്. നോർമലി നമ്മുടെ ഹോട്ടലൊക്കെ കിട്ടുന്ന പോലെ തന്നെ. അത് കഴിഞ്ഞിട്ട് ഇതുപോലത്തെ ഒരു സംഭവം പുറത്ത് വെച്ചിട്ടുണ്ടാവും. ഡെയിലി നമുക്ക് കിട്ടുന്നതാണ് ഹൊറൈസൺ എന്ന് പറയുന്ന ഷിപ്പിൽ എന്തൊക്കെയുണ്ട്, എന്തൊക്കെ പരിപാടികളുണ്ട്, അതൊക്കെ ഇതിൽ മെൻഷൻ ചെയ്തിട്ടുണ്ടാവും. ഓരോ ദിവസം ഓരോരോ പ്രോഗ്രാംസ് ഉണ്ടാവും. എന്താണ്, എവിടെയൊക്കെ എന്തൊക്കെയുണ്ട് എന്നുള്ളതൊക്കെ ഇതിങ്ങനെ ഓരോ ദിവസം നമുക്ക് കിട്ടും കേട്ടോ. നമുക്ക് ഇനി ഓരോന്നായിട്ട് കാണാം. നമ്മളിപ്പോൾ ശരിക്കും ജസ്റ്റ് നമുക്ക് ഇനി നേരിട്ട് അങ്ങോട്ട് പോകാതെ കഴിഞ്ഞാൽ ടോയ്ലറ്റൊക്കെ കാണിച്ചാൽ ജസ്റ്റ് ഇങ്ങനെ കയറി വരുമ്പോൾ ഒരു ഹോളിൽ ഇങ്ങനെ ജസ്റ്റ് കയറി വന്ന് ഇവിടെ നമുക്ക് ബെഡ്റൂമാണ് വരുന്നത്. നമ്മൾ ക്യൂൻ സൈസ് ബെഡാണ്. അതുപോലെ തന്നെ ഇപ്പോൾ സിംഗിൾ ആയിട്ടുള്ള ആളുകൾ കപ്പിൾസിനാകുമ്പോൾ ക്യൂൻ സൈസ്, അല്ലാത്തവർക്ക് ട്വിൻ ബെഡും കിട്ടും. നമ്മൾ ചൂസ് ചെയ്ത് ക്യൂനാണ്. നമ്മളുള്ള ഡെക്ക് എന്ന് പറയുന്നത് 8 ആണ്. അതും മാത്രമല്ല ഷിപ്പിന്റെ മിഡിലാണ്. ഈ ഷിപ്പിലൊക്കെ പോകുമ്പോൾ എല്ലാവരും ചൂസ് ചെയ്യാൻ ബെസ്റ്റ് എന്ന് പറയുന്നത് മിഡിലാണ്. നോക്കിയാണ് നമ്മൾ എടുത്തത് കേട്ടോ. മിഡിലാവുമ്പോൾ ആ ഒരു കടൽ ചുരുക്കുന്നൊക്കെ കേട്ടിട്ടില്ലേ, ആ ഒരു സീ സിക്നെസ് ഇത്തിരി കുറവായിരിക്കും, ആ ഒരു ആട്ടമൊക്കെ ഇത്തിരി കുറവായിരിക്കും എന്നാണ് പറയുന്നത് കമ്പയർഡ് ടു ഫോർവേഡ്. അതായത് ഈ നമ്മളിപ്പോൾ നിൽക്കുന്നതിൻ്റെ ഈ സൈഡിലേക്ക് ഷിപ്പിന്റെ ഫ്രണ്ട് ഭാഗവും ഈ സൈഡിലേക്ക് ആഫ്റ്റ് എന്ന് പറയുന്നത്, അതായത് പുറകുവശം ബാക്ക് വശം. നമ്മൾ നിൽക്കുന്നത് മിഡിലാണ്, നടുക്കുള്ള സ്ഥലത്താണ്. ഡെക്ക് 8 കേട്ടോ. 502 ആണ് നമ്മുടെ റൂം നമ്പർ വരുന്നത്. അതുപോലെ തന്നെ നമ്പർ ബാക്കിൽ പോകും തോറും നമ്മുടെ റൂമിന്റെ നമ്പറുകൾ ഇങ്ങനെ കൂടി വരും. അപ്പോൾ നമുക്കത് അറിയാൻ പറ്റും നമ്മൾ ആഫ്റ്ററിലാണോ അതോ ഫോർവേഡ് ആ ഒരു സ്ഥലത്താണോ എന്നുള്ളത്. ഇങ്ങോട്ട് മുമ്പിലേക്ക് പോകും തോറും കുറഞ്ഞു വരും. അത് മാത്രമല്ല ഇവിടെ വന്നപ്പോൾ നമുക്കൊരു ഇത് അറിയാൻ പറ്റുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഓഡ് ആൻഡ് ഈവൻ നമ്പേഴ്സിന് രണ്ട് സൈഡിൽ, അതായത് ഇപ്പോൾ നമ്മുടെ 502 അല്ലേ, 502 എന്ന് പറയുമ്പോൾ ഈവൻ എല്ലാം 2 അങ്ങനെ 2, 4 അങ്ങനെയുള്ളതെല്ലാം ഈ ഒരു സൈഡിലും, അതുപോലെ തന്നെ ഒരു വരാന്ത കഴിഞ്ഞ് അതിൻ്റെ അപ്പുറത്തെ സൈഡായിട്ടാണ് ഓടിന്റെ റൂമുകൾ വരുന്നത്. അപ്പൊ അതും നമുക്ക് അറിയാൻ നല്ലതാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ റൂം വന്നിട്ട് ഇങ്ങനെയാണ്. നമ്മുടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഒരു 5 ടൈപ്പ് റൂം വരുന്നുണ്ട്. ഏറ്റവും കൂടുതലാണ് സ്യൂട്ട്, അതിന്റെ താഴെ വരുന്നത് ബാൽക്കണി, ക്യാബിൻ വരുന്നുണ്ട്. അതിന്റെ തൊട്ട് താഴെയുള്ളതാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. നമ്മുടെ ഒരു എന്താ പറയുക സീ വ്യൂ ക്യാബിനാണ് വരുന്നത്. പിന്നെ ഇൻസൈഡ് ക്യാബിൻ ഇതിന്റെ താഴെ ഉണ്ട്. അതിന്റെ അടിയിൽ പിന്നെ ഒരു സിംഗിൾ എന്ന് പറഞ്ഞിട്ട് വേറെ ഒരു ക്യാബിൻ ഉണ്ട്. ഈ സീ വ്യൂവിൽ തന്നെ 2 ടൈപ്പ് ഉണ്ട്. പാർഷ്യലി ഒബ്സ്ട്രക്റ്റഡ് വ്യൂ ഉള്ളതും അതുപോലെ തന്നെ ഫുള്ളി ഒബ്സ്ട്രക്റ്റഡ് ആയിട്ടുള്ളതും. ഫുൾ ഒബ്സ്ട്രക്ട് നമ്മുടെ വെച്ച് കഴിഞ്ഞാൽ പാർഷ്യലി ആണ്. ജനലൊക്കെ ഉണ്ട്. പക്ഷെ ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറച്ചൊക്കെ കാണാൻ പറ്റും. പെരുട്ടായതുകൊണ്ടാണ് ഞാൻ രാവിലെ എപ്പോഴെങ്കിലുള്ള വീഡിയോസ് ഒക്കെ കാണിച്ചു തരാം. നമ്മുടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ വിത്ത് വ്യൂ ഒബ്സ്ട്രക്റ്റീവ് വ്യൂ ആണ് വരുന്നത്. ഒബ്സ്ട്രക്റ്റീവ് വ്യൂ ഇല്ലാത്തതും വരുമായിരിക്കും കേട്ടോ. ഇവിടെ കണ്ടോ ഇങ്ങനെ പഴയ നമ്മുടെ എന്താ പറയുക സേഫ്റ്റി ചെറിയ ചെറിയ ബോട്ടുകളുണ്ട്. എന്തെങ്കിലുമൊക്കെ പറ്റിക്കാൻ നമ്മൾ ടൈറ്റാനിക്കിലൊക്കെ കണ്ടിട്ടുണ്ടല്ലോ, അതുപോലത്തെ ഈ സൈഡിൽ തന്നെ കെട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ സേഫ്റ്റി ബോട്ടുകൾ. അതിന് എമർജൻസിക്ക് യൂസ് ചെയ്യേണ്ട സംഭവങ്ങളൊക്കെ ആയിട്ട്. പിന്നെ ഇവിടേക്ക് വരുമ്പോൾ വെച്ച് കഴിഞ്ഞാൽ നോർമലി നമ്മുടെ ബെഡ് ഇത് ഒരു ക്യൂൻ സൈസ് ബെഡ് വരുന്നുണ്ട്. സൈഡ് ലാമ്പ് വരുന്നുണ്ട്. പിന്നെ സൈഡിൽ ഇങ്ങനത്തെ ക്യാബിൻസ് വരുന്നുണ്ട്. ഇവിടെ ചെയർ വരുന്നുണ്ട്. ഇതെല്ലായിടത്തും ഉള്ളത്. പിന്നെ ഇവിടെ വെച്ച് ഫുൾ എവിടെ തിരിഞ്ഞാലും മിററായിട്ട് ഫുൾ സൈസും ഹാഫ് സൈസും എല്ലാം വരുന്നുണ്ട്. ഇവിടെ ഉണ്ട്. ഈ ബെഡിന് നേരെ വരുന്നുണ്ട് ഫുൾ സൈസ്. ഇവിടെ വരുന്നുണ്ട്. അപ്പൊ ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറെ ബുക്ക്ലെറ്റ്സ് ആണ് സംഭവങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഒരു ഫോണുണ്ട്. ഇതൊക്കെ തന്നെ. ഇവിടെ ഫ്രിഡ്ജ് വരുന്നുണ്ട്. അത് എല്ലായിടത്തും ഉള്ളതാണ്. നോർമലി പ്രത്യേകിച്ച് ഇങ്ങനെ കാണിക്കേണ്ട ഒന്നുമില്ല കേട്ടോ. ഒരു കുട്ടി ഫ്രിഡ്ജ് വരുന്നുണ്ട്. ഇത്രേ ഉള്ളൂ. പിന്നെ ഇവിടെ നമ്മളെല്ലായിടത്തും ഉള്ള പോലെ തന്നെ ഭയങ്കര എക്സ്ട്രാ ഒന്നുമില്ല. പക്ഷെ ഷിപ്പിലെ ഇത് നമ്മൾ ആദ്യമായിട്ട് കാണുന്നത്. അപ്പോൾ ഒരു എക്സൈറ്റ്മെന്റ്. നോർമൽ ഒരു TV വരുന്നുണ്ട്. ഒരു ഇത്. പിന്നെ ഇവിടെ കുറച്ച് ഇങ്ങനത്തെ പെയിന്റിങ്സ് ഒക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. കൊള്ളാം കേട്ടോ. ചെറിയൊരു ആട്ടൊക്കെ ഉണ്ട്. ഷിപ്പ് ഫുൾ സ്റ്റേബിൾ അല്ല. പിന്നെ ഇവിടെ ടെമ്പറേച്ചർ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വാം ആക്കണമെങ്കിൽ മുകളിലേക്കും അതുപോലെ തന്നെ ഒറ്റ ഇതിൽ തന്നെ നമുക്ക് സെറ്റ് ചെയ്യാം. തണുപ്പിക്കാം, ചൂടാക്കണമെങ്കിൽ ചൂടാക്കാം. ഇവിടെ നിന്ന് ജസ്റ്റ് ഇങ്ങോട്ട് ക്രോസ് ചെയ്ത് കഴിയുമ്പോൾ നമുക്കൊരു വാർഡ്രോബ് ഏരിയ പോലെ വരുന്നുണ്ട്. ഇവിടെ ഫുൾ സൈസ് മിറർ വരുന്നുണ്ട് കേട്ടോ. ഇവിടെ ഒരു ഡ്രസ്സും ഇതൊക്കെ വെക്കുന്ന ഒരു ക്ലോസറ്റ് പോലെയാണ്. അപ്പോൾ ഇവിടുത്തെ ഒരു ഫുൾ സൈസ് മിറർ വന്നിട്ട് ഇവിടെയാണ് നമ്മുടെ ഒരു ഏരിയ, ഡ്രസ്സിങ് ഏരിയ പോലെ. ഇവിടെ ഒരു കണ്ടോ, ഇവിടെ ഒരു ബെർത്ത് പോലെ വന്നിട്ടുണ്ട്. ഇവിടെ നമ്മുടെ ലൈഫ് ജാക്കറ്റ് വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ എമർജൻസിക്കുള്ള ലൈഫ് ജാക്കറ്റ് വെച്ചിട്ടുണ്ട്. പിന്നെ ഇങ്ങനെ കുറച്ച് ലഗേജ് ഒക്കെ വെക്കാനുള്ളത് നമ്മളിവിടെ തൽക്കാലം ലഗേജ് താഴെ വെച്ചിട്ടുണ്ട്. പിന്നെ കുറേ ഹാങ്ങേഴ്സ് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ഊരിക്കൊണ്ട് പോകാതിരിക്കാൻ വേണ്ടി ഇവിടെ കണക്ട് ചെയ്തിട്ടുണ്ട്. എന്നാലും ഈ ഒരു സംഭവം നമുക്ക് ഊരിയെടുക്കാം. നമ്മുടെ ഡ്രസ്സ് അപ്പോൾ നമ്മൾ കുറച്ച് ഡ്രസ്സൊക്കെ ഇവിടെ ഇങ്ങനെ ഇട്ടു. അത് നല്ലൊരു ഐഡിയ ആയിട്ട്. ഇങ്ങനെ ഫുൾ സൈസ് കിട്ടുമ്പോൾ നമുക്ക് ഇങ്ങനെ ലെങ്ത്തിൽ തൂക്കിയിടാമല്ലോ, മടക്കി വെക്കേണ്ട ആ ഒരു ഇത് വരുന്നില്ല. പിന്നെ ഇവിടെ ഒരു ലോക്കർ വരുന്നുണ്ട്. ആസ് യൂഷ്വൽ നമുക്ക് ലോണ്ടറി ബാഗ് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ കുറച്ച് നമ്മുടെ ഫുഡ് വെയർ സംഭവങ്ങളൊക്കെയാണ് വെക്കാൻ എടുത്തിരിക്കുന്നത്. ഇവിടെയാണ് ടോയ്ലറ്റ് വരുന്നത് കേട്ടോ. കുട്ടി ടോയ്ലറ്റ് കേട്ടോ, ഭയങ്കര ചെറുത്. ഇവിടെ കുഞ്ഞൊരു വാഷ് ബേസിൻ വരുന്നുണ്ട്. ഈ ഗ്ലാസ് എന്തിനാ അറിയാം, നമുക്ക് വെള്ളം എടുക്കാം,
പിന്നെ വെച്ച് കഴിഞ്ഞാൽ തണുപ്പുണ്ടെങ്കിൽ കൈ എടുക്കാണ്ട് ഇതുകൊണ്ട് തന്നെ ഇങ്ങനെ എടുത്തിട്ട് വെള്ളം തുപ്പിക്കളയാനൊക്കെ വേണ്ടിയിട്ടും യൂസ് ചെയ്യാം. ഇതിൽ നിന്ന് തന്നെയാട്ടോ നമ്മൾ വെള്ളം കുടിക്കേണ്ടത്. ഇവിടുത്തെ ഉള്ള എല്ലാ സ്ഥലത്തും നമുക്ക് കാണാം ഇവിടെയുള്ള വെള്ളം നമുക്ക് കുടിക്കാൻ പറ്റുന്ന വെള്ളമാണ്. ഇനി ഇവിടെ ടിഷ്യൂ വെച്ചിട്ടുണ്ട്. ഇവിടുത്തെ ടോയ്ലറ്റ് ഇതിന്റെ മേള് തന്നെയാട്ടോ ഈ ഒരു ടവൽ. അപ്പൊ ഇത് വീടാണ്ട് നോക്കണം. ഇത് മാക്സിമം അടച്ചിടാൻ നോക്കുന്നത്, കാരണം ഷിപ്പൊക്കെ ഇങ്ങനെ ആടുമ്പോൾ ക്രൂസ് ആടുമ്പോൾ ഇത് വീഴാനുള്ള ചാൻസ് ഉണ്ട്. അപ്പൊ എന്ന് വെച്ച് കഴിഞ്ഞാൽ ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ ഇതിന്റെ ഉള്ളിൽ പോയി കഴിഞ്ഞാൽ നല്ല പണിയായിരിക്കും. ഈ ഒരു ഏരിയ ഉണ്ടോ, ഈ ഒരു കുഞ്ഞു സ്ഥലം കേട്ടോ കുളിക്കാനുള്ള സ്ഥലം. ഇവിടെ ഷവർ ഏരിയ വരുന്നത് ഉണ്ടോ. പിന്നെ തുണിയിടാൻ അവർ നോർമലി ഇങ്ങനെ ഒരു പഴ പോലെ ഇട്ടേക്കുന്നുണ്ടോ, നമുക്ക് നമ്മുടെ ഹൈറ്റിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്തിടാം. പിന്നെ ഇവിടെ ഷാമ്പൂ ആസ് യൂഷ്വൽ ഷവർ ജെല്ലൊക്കെ വെച്ച്. പിന്നെ ഇതിനകത്ത് ചൂട് നമ്മൾ ശ്രദ്ധിക്കണം അവർ പ്രത്യേകം പറയുന്നുണ്ട്. പിന്നെ ഇവിടെ പിടിക്കാനൊക്കെ ഒരു ഇത് വെച്ചിട്ടുണ്ട് കേട്ടോ, ആടുമ്പോ വീഴാതിരിക്കാൻ വേണ്ടി. കണ്ടോ ഈശ്വരാ, കുളിച്ചോണ്ടിരിക്കുമ്പോഴേക്കും ഇങ്ങനെയൊക്കെ ആടണം. അപ്പൊ അതിന് വേണ്ടിയിട്ടായിരിക്കും, കാരണം നമ്മൾ ട്രെയിനിലൊക്കെ പോകുമ്പോൾ കണ്ടിട്ടുള്ള പോലൊക്കെ തന്നെയാണ്. അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ. ഇത് കുഞ്ഞൊരു ടോയ്ലറ്റ് ആണ് അല്ലേ, ചെറുതാണ്. അപ്പൊ ഇതാണ് നമ്മുടെ ഷിപ്പിന്റെ നമ്മുടെ ക്രൂസിന്റെ ഒരു റൂം ടൂർ വന്നിട്ട് കേട്ടോ. സംഭവം കൊള്ളാം കേട്ടോ, നല്ല കംഫർട്ടബിൾ ആണ്. ആകെ ഒരു പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആടുമ്പോൾ ഒരു ചെറിയ പ്രശ്നം വരും. അത് ഇപ്പൊ ഈ നിലവിൽ വലിയ കുഴപ്പമില്ല. ഇനിയും ഗോയിങ് ഫോർവേഡ് എന്തായിരിക്കും സിറ്റുവേഷൻ അറിയില്ല. അവിടുത്തെ കടലുള്ള സിറ്റുവേഷൻ അനുസരിച്ചിരിക്കും ആ ഒരു സീ സിക്നെസിന്റെ ഇന്റൻസിറ്റി കേട്ടോ. അപ്പൊ ഇതാണ് നമ്മുടെ ഒരു കുഞ്ഞിത് കണ്ടോ, ഫുൾ മിററൊക്കെ ആയിട്ട്. ഇത് ക്യാമറമാനെ കാണിച്ചത്, ക്യാമറമാൻ വന്നിവിടെ ഫ്രണ്ടിൽ നിന്നാൽ മതി, ഇതേ ക്യാമറമാൻ. അപ്പൊ ഇതാണ് നമ്മുടെ ഒരു വ്യൂ വന്നിട്ട്. എല്ലായിടത്തും ക്യാമറ കേട്ടോ, അതല്ല എല്ലായിടത്തും മിറർ കേട്ടോ. അപ്പൊ ഇതാണ് നമ്മുടെ ക്രൂസിന്റെ റൂം ടൂർ. ക്രൂസിന്റെ ഉള്ള റൂം ടൂർ വരുന്നിട്ട് ഒരു വെറൈറ്റി അല്ലേ, കാരണം ഒരുപാട് പേര് കാണാത്തുണ്ട്, അതുകൊണ്ടാണ് ഞാൻ എടുത്ത് കാണിച്ചത്. അല്ലെങ്കിൽ ഇപ്പൊ റൂം അത്ര ഇതൊക്കെ ഹോട്ടൽ പോലെ തന്നെ ഉള്ളൂ. ക്രൂസിലത്തെ റൂം ഹോട്ടലിലെ റൂം എന്നുള്ള വ്യത്യാസം മാത്രമേ ഉള്ളൂ. അപ്പൊ അങ്ങനെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുകയാണ്. അപ്പൊ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.